ക്രിക്കറ്റ് ടൂർണമെന്റ് ക്യാപ്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പുതിയ ക്രിക്കറ്റ് വാർത്തകൾ വേഗത്തിൽ ആദ്യം അറിയുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. 50 വർഷത്തെ ക്രിക്കറ്റ് ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. ഓവലിൽ നടന്ന 4-ാമത്തെ ആവേശകരമായ ടെസ്റ്റ് മത്സരത്തിൽ തകർപ്പൻ വിജയം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇപ്പോൾ ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. 4-ാം ടെസ്റ്റിന്റെ അവസാന ദിനം ഒരു സമനിലയോ അതിലുപരി ഒരു തോൽവിയോ തന്നെയായിരുന്നു ഇന്ത്യൻ ആരാധകർ മുന്നിൽ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കളിക്കളത്തിലെത്തിയ ടീം ഇന്ത്യക്ക് ലക്ഷ്യം വിജയം മാത്രമായിരുന്നു. ഓപ്പണർമാരായ റോറി ബേൺസിന്റെയും ഹസീഫ് ഹമീദിന്റെയും അർദ്ധ സെഞ്ചുറിയാണ് ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്ക നൽകിയത്. അർദ്ധ സെഞ്ചുറി നേടിയ ഉടനെ തന്നെ റോറി ബേൺസിനെ ശാർദുൽ ഠാക്കൂർ പുറത്താക്കിയാണ് ഇന്ന് ഇന്ത്യയുടെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് ഡേവിഡ് മല്ലനെ സ്കോർ 120ൽ എത്തി നിൽക്കെ ലഞ്ചിനു മുന്നേ ടീമിന് നഷ്ടമായി. എന്നാൽ പിന്നീട് കരുതലോടെ കളിച്ച ക്യാപ്റ്റൻ ജോ റൂട്ടും ഹസീഫ് ഹമീദും ടീമിന്റെ സ്കോറിംഗ് വേഗം കുറയ്ക്കുകയും പ്രതിരോധത്തിന്റെ ആഴം കൂട്ടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സ്കോർ 140ൽ എത്തി നിൽക്കെ ഹസീഫ് ഹമീദിനെ ക്ലീൻ ബൗൾഡാക്കി ജഡേജയാണ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകിയത്. തൊട്ടു പിന്നാലെ ബുംറ നൽകിയ ഇരട്ട പ്രഹരമാണ് ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചത്. 65-ാം ഓവറിൽ ഒലി പോപ്പിനെയും 67-ാം ഓവറിൽ ജോണി ബെയർസ്റ്റോയെയും ക്ലീൻ ബൗൾഡാക്കിയാണ് ബുംറ ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചത്. ഇതിനുശേഷം ക്രീസിലെത്തിയ മൊയിൻ അലിക്കും കാര്യമായ പ്രകടനം കാഴ്ചവെക്കുവാനായി സാധിച്ചില്ല. ജഡേജയുടെ തകർപ്പൻ ബോളിംഗിൽ സൂര്യകുമാർ യാദവിന്റെ കൈകളിലേക്കാണ് മൊയിൻ അലി എത്തിയത്. സ്കോർ 147ൽ എത്തി നിൽക്കെ 6 വിക്കറ്റുകളും പോയ സാഹചര്യത്തിലും അവരുടെ ക്യാപ്റ്റൻ ജോ റൂട്ട് ക്രീസിലുള്ളത് എന്ന് തന്നെയായിരുന്നു ഇംഗ്ലണ്ടിന് ഏറെ ആശ്വാസം നൽകിയിരുന്നത്. ക്രിസ് വോക്സ് ജോ റൂട്ട് സഖ്യം ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയത്. എന്നാൽ സ്കോർ 182ൽ എത്തി നിൽക്കെ 36 റൺസെടുത്ത് ജോ റൂട്ടിനെ ക്ലീൻ ബൗൾഡാക്കി ശാർദുൽ ഠാക്കൂറാണ് ടീം ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകിയത്. ജോ റൂട്ടിന് നിർണായക വിക്കറ്റ് വീണതോടുകൂടി തന്നെ ടീം ഇന്ത്യ അനായാസ വിജയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ചായയ്ക്ക് പിരിയുന്നതിന് മുൻപ് അപകടകാരിയായ ക്രിസ് വോക്സിനെ കൂടി ഉമേഷ് യാദവ് വീഴ്ത്തിയതോടെ ടീം ഇന്ത്യ ചരിത്ര വിജയത്തിലേക്കാണ് നീങ്ങിയത്. അങ്ങനെ 50 വർഷത്തെ ചരിത്രമാണ് ഇപ്പോൾ ഓവലിൽ ടീം ഇന്ത്യ തിരുത്തി കുറിച്ചിരിക്കുന്നത്. ഇന്ന് ആത്മധൈര്യത്തോടു കൂടി തിരിച്ചു വന്ന് ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരെ ചുരുട്ടിക്കൂട്ടിയ ഇന്ത്യൻ ബോളർമാർക്കും അതുപോലെ തന്നെ 2-ാം ഇന്നിംഗ്സിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ഹിറ്റ്മാൻ രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള ബാറ്റ്സ്മാൻമാരും ഈ വിജയത്തിന്റെ ഏറിയ പങ്കും അർഹിക്കുന്നു. ബാറ്റിംഗിലും ബോളിംഗിലും ഫീൽഡിംഗിലും ഒരുപോലെ തിളങ്ങിയ 11 പേരും ലോക ക്രിക്കറ്റിന് മേൽ തന്നെ ടീം ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ അരക്കെട്ടുറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ ക്രിക്കറ്റ് വാർത്തകൾ വേഗത്തിൽ ആദ്യം അറിയുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.